അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഈ ക്രൂയിസ് ഷിപ്പിന്റെ ഓപ്പൺ ഡെക്കിലാണ്. അതായത് ഏറ്റവും മുകളിലത്തെ ഏരിയയിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഒരു റിലാക്സ്ഡ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനിയും സീ കാണണം, അല്ലെങ്കിൽ ചുറ്റുമുള്ള വിഷ്വൽസ് കാണണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക്. ഇനി അതല്ല, പുറകോട്ട് നോക്കിയേ, ഫുള്ളൊരു DJ നൈറ്റിനുള്ള എല്ലാ കാര്യങ്ങളും അവരോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞാൽ ഇവിടെ പാട്ടും ആഘോഷവും വീണ്ടും അടുത്ത റൗണ്ട് തുടങ്ങുകയാണ്.